നമസ്തേ, ഏവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. അടിസ്ഥാന പാഠാവലിയിലെ അറിവായി നിറവായി എന്ന അഞ്ചാം യൂണിറ്റിലെ ആദ്യ പാഠമായ എൻ വി കൃഷ്ണവാര്യരുടെ വെള്ളപ്പൊക്കം എന്ന കവിതയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. മഴ പെയ്ത് വെള്ളം പൊങ്ങിയപ്പോൾ ആ വെള്ളപ്പാച്ചിലിലൂടെ ലോകസഞ്ചാരത്തിനൊരുങ്ങുന്ന കവിയെ ഈ കവിതയിൽ കാണാം. കുടമേന്തി ഓടിക്കിതച്ചു വന്ന മേഘപ്പെൺകുടി മലയിൽ തടഞ്ഞു വീണപ്പോൾ ചിതറിത്തെറിച്ച മഴ മലയിൽ നിന്നു വയലിലും പുഴയിലും നിറഞ്ഞു. ഇറയത്ത് ഒലിച്ചിറങ്ങുന്ന മഴവെള്ളച്ചാലിലൂടെ ലോകസഞ്ചാരത്തിനൊരുങ്ങുകയാണ് കവി. ചെറുവഞ്ചിയിലേറി തൻ്റെ നാടിൻ്റെ കാർഷിക സംസ്കൃതിയിൽ വള്ളം മൂന്നി പുതുനാടുകളിലെത്തി അവിടെ കാണുന്ന ജീവിതവും സംസ്കാരവും വിവരിക്കുകയാണ്. കവി പരിചയം. എൻ വി കൃഷ്ണവാര്യർ. കവി, പണ്ഡിതൻ, ഭാഷാശാസ്ത്രജ്ഞൻ, പത്രാധിപർ എന്നീ നിലകളിൽ കേരളത്തിലെ സാംസ്കാരിക രംഗത്ത് നിറഞ്ഞുനിന്ന വ്യക്തിയാണ് എൻ വി കൃഷ്ണവാര്യർ. 1916 മെയ് 13 തൃശ്ശൂരിലെ ചേർപ്പിൽ ജനിച്ചു. മാതൃഭൂമി, കുങ്കുമം ആഴ്ചപ്പതിപ്പുകളുടെ പത്രാധിപർ, കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ എന്നീ നിലകളിലും സേവനമനുഷ്ഠിച്ചു. 1988 മാതൃഭൂമി പത്രം ഉൾപ്പെടെയുള്ള പ്രസിദ്ധീകരണങ്ങളുടെ മുഖ്യ പത്രാധിപരായി. ഈ പദവിയിലിരിക്കെ 1989 ഒക്ടോബർ 12 അന്തരിച്ചു. കൊച്ചുതൊമ്മൻ, ഗാന്ധിയും ഗോഡ്സെയും, വിദ്യാപതി, നീണ്ട കവിതകൾ, കാളിദാസൻ്റെ സിംഹാസനം, പുഴകൾ, രക്തസാക്ഷി, വള്ളത്തോളിൻ്റെ കാവ്യശില്പം, കലോത്സവം, അമേരിക്കയിലൂടെ ഉണരുന്ന ഉത്തരേന്ത്യ, പുതിയ ചിന്ത സോവിയറ്റ് യൂണിയനിൽ എന്നിവയാണ് പ്രധാന കൃതികൾ. ഇനി നമുക്ക് കവിതാഭാഗത്തിലേക്ക് കടക്കാം. വെള്ളപ്പൊക്കം. എൻ വി കൃഷ്ണവാര്യർ. ജലമേന്തിയോടിക്കിതച്ച മേഘം മലയിൽ തടഞ്ഞു കമിഴ്ന്നു വീണു. കൊടുമുടിക്കടിയിലേക്കുരുളും കുടത്തിൻ്റെ ചടപട ശബ്ദങ്ങൾ കേൾപ്പതില്ലേ. തണ്ണീർ ചിതറിത്തെറിപ്പതു കാണ്മതില്ലേ. പുഴയിൽ മലവെള്ളം പൊങ്ങി വന്നു, കരകൾ കവിഞ്ഞു വയൽ നിറഞ്ഞു. പടിയോളം വന്നെത്തി തൊടിയിലും ചെന്നെത്തി, ഞൊടിയിലി മുറ്റത്തുമോടിയെത്തും. വെള്ളമൊടുവിലി ഇറയത്തുമേറിമെത്തും. ചെറുവഞ്ചി വേഗമിറക്കി വയ്ക്കൂ, കുറിയ നയമ്പും തിരഞ്ഞെടുക്കൂ. തൊടിയുന്നു വയലിലും വയലീന്നു പുഴയിലും, പുഴയുന്നു കടലിലും പോയി വരേണം. കൈയും തുഴയുമായൊന്നു പോരുതിടേണം. കുതിര പോൽ വാശിത്തിമിർപ്പിനോടെ കുതികൊള്ളുമോടി വയലിലൂടെ. കരിനിറ വളനീരിലണിയം കൊണ്ടുഴുതുവാൻ കുമിള വെൺവിത്തു വിതച്ചിടും ഞാൻ. തിരക്കളകൾ നൈമ്പാൽ കൊത്തി നീക്കിടും ഞാൻ. വയലും പുഴയും കടന്നു പോകാം, കടലിൻ കടലിൽ പകർന്നു പോകാം. പഴയ കാലത്തു കൊളംബസ്സു പോയപ്പോൾ പുതിയ ലോകങ്ങൾ തിരഞ്ഞു പോകാം. നമ്മൾ പുതുവാനവട്ടങ്ങൾ തേടിപ്പോകാം. പുലകിൻ പുലരിയിലിടിക്കൂടി ഉരുകാത്ത വെൺകുളിർ മഞ്ഞുമൂടി. ധ്രുവദീപ്തി തുള്ളിക്കളിക്കുന്നതായൊരു നവലോകമേറെ വടക്കുണ്ടത്രേ. മിന്നും ധ്രുവനതിൽ നേരെ മുകളിലത്രേ. അകളങ്കരസ്കിമോ പിള്ളർ ചെമ്മേ, അവിടെ പ്രതീക്ഷിച്ചിരിപ്പു നമ്മേ. അതിദൂരമാമേതു ജന്മത്തിൽ കളികളിൽ അവരുറ്റ കൂട്ടുകാരായിരുന്നു. തമ്മിൽ അകലെയായിട്ടെത്ര നാൾ കഴിഞ്ഞു.
അറുപതു നാഴിക നിന്നു പെയ്യും നറുനിലാവത്തു നാം നൃത്തം ചെയ്യും ഉരുളറ്റ നായ്വണ്ടിയേറി നിൽക്കുന്നമാർ ഒരു കാത്ത മഞ്ഞിൽ പുതഞ്ഞുറങ്ങും വെള്ളക്കരടി വേട്ടയ്ക്കു മുതിർന്നിറങ്ങും തിരകളുറഞ്ഞതിൻ കീഴിൽ മേവും നരയണി സീൽമീൻ തിരഞ്ഞു പോകും കരളിലെ ചോര തൻ കുഞ്ഞിനെയൂട്ടുന്ന പരമാർത്ഥി പെൺകിനെ പാർത്തു തങ്ങും മഞ്ഞുതറയിൽ മാന്തോലു പുതച്ചുറങ്ങും ഉടനെ എൻ വഞ്ചി ഇറക്കി വയ്ക്കൂ ഞൊടിയിൽ തുഴയുമെടുത്തു നൽകൂ ധൃതിയിൽ പുറപ്പെട്ടു പോകായിൽ മലവെള്ളം അതിനുടെ പാട്ടിനു പോകുമല്ലോ യാത്ര അതിനോടുകൂടി കഴിയുമല്ലോ. കാവ്യഭാഗം എല്ലാ പേരും ആസ്വദിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. കവിത ഈണത്തിൽ ചൊല്ലി പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.